ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ യുഗ്ലയിലാണുള്ളത്. ഇന്ന് വീക്കെൻഡായിട്ട് ഞങ്ങൾ യുഗ്ല ഒന്ന് കാണാൻ കരുതി വന്നതാണ്. അപ്പോൾ ഞങ്ങളിത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പുറകിൽ കുറേ ആൾക്കാരെ ഉണ്ടായിരുന്നു. ഇരിക്കുന്നത് ഫ്രീസായ പുഴയുടെ നടുക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താന്ന് പോയിട്ട് നോക്കിയിട്ട് വരാട്ടാ. ഹലോ ഗായ്സ്, വെൽക്കം ടു Bochachos. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി വീക്കെൻഡൊക്കെ അല്ലേ, ഒന്ന് കറങ്ങാൻ പോവാം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് കണ്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ജുഗ്ല. പക്ഷേ ജുഗ്ല എന്നല്ല പറയുക, യുഗ്ല. ഇവരുടെ പ്രൊനൗൺസിയേഷൻ വെച്ച് യുഗ്ല എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. കാണില്ല, നമ്മുടെ ബോംബി ട്രാം കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ലാറ്റ്വിയയുടെ തന്നെ ക്യാപിറ്റലാണ് റിഗയിൽ നിന്ന് ഏകദേശം 10-15 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്നൊരു സിറ്റിയാണ് യുഗ്ല. അപ്പോൾ ഇന്ന് നമ്മുടെ യാത്ര ട്രാമിലാണ്. വരുന്നുണ്ട് ഐറ്റം, അതിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. 1-ാം നമ്പർ ട്രാം. നമുക്ക് ട്രാമിലൊരു യാത്ര പോയിട്ട് വരാം ഗായ്സ്. വരൂ. അപ്പോൾ ലാറ്റ്വിയയിൽ ട്രാമിൻ്റെ അകത്ത് കയറിയാൽ എല്ലാവരും നിശബ്ദമായിരിക്കും. ട്രാമിൻ്റെ അകത്ത് മാത്രമല്ല, ബസ്സിൻ്റെ അകത്തും. കാരണം ഈ ലാറ്റ്വിയൻസ് പൊതുവേ മിതഭാഷികളാണ്. എന്നുവെച്ചാൽ അവർ അധികം പബ്ലിക് സ്പേസിൽ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തന്നെ അത് അവർ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞ് അവസാനിപ്പിക്കും. പിന്നെ ഉച്ചത്തിൽ സംസാരിക്കില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ, നമ്മൾ നമ്മുടെ നാട്ടിൽ ട്രെയിനിലോ ബസ്സിലോ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ ബസ്സിലോ ട്രെയിനിലോ നമ്മൾ കയറിക്കഴിഞ്ഞാൽ ഉച്ചത്തിൽ സംസാരിക്കുന്ന കുറച്ച് പേരെ കാണാൻ പറ്റും. എന്ന് വെച്ചാൽ മോശമായിട്ട് പറയുന്നതല്ല കേട്ടോ, നമ്മളത്രയും ഉച്ചഭാഷികളാണ്. എന്ന് വെച്ചാൽ നമ്മൾ എക്സ്പ്രസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഉറക്കെ വിളിച്ച് പറയും, ഉച്ചത്തിൽ സംസാരിക്കും. ബസ്സിലെ കണ്ടക്ടർ ഇറങ്ങേണ്ട സ്റ്റോപ്പായി ഉച്ചത്തിൽ വിളിച്ച് പറയും. പിന്നെ ട്രാഫിക്കിൽ വിട്ടു കഴിഞ്ഞാൽ വാഹനങ്ങൾ ഉച്ചത്തിൽ ഹോണടിക്കും. ഈ യൂറോപ്യൻസ് അല്ലെങ്കിൽ ലാറ്റ്വിയൻസ് പൊതുവെ ഈ ഒച്ച ബഹളം ഉണ്ടാക്കുന്ന കാര്യത്തിൽ പുറകിലോട്ടാണ്. കാരണം ട്രാഫിക് ജാമാണെങ്കിൽ ഇങ്ങനെ നിരത്തി ചറവറ ഹോണടിച്ചു വിടുന്ന പരിപാടിയില്ല. അതുപോലെ തന്നെ പൊതു സ്ഥലങ്ങളിൽ ഉച്ചത്തിൽ സംസാരിക്കുന്ന സ്വഭാവമില്ല അവർക്ക്. അതുപോലെ അനാവശ്യമായിട്ട് സംസാരിക്കുന്ന സ്വഭാവമില്ല. മറ്റുള്ളവർക്ക് ഇറിറ്റേറ്റിംഗ് ആവുന്ന രീതിയിൽ സംസാരിക്കുന്ന രീതിയില്ല. അപ്പോൾ നമുക്കൊക്കെ ഒരു ബസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫോൺ എടുത്തിട്ട് ഒരാളെ വിളിക്കുന്നതാണെങ്കിൽ പോലും അത്രയും ഉച്ചത്തിൽ സംസാരിക്കുന്ന പ്രകൃതക്കാരായിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ലാറ്റ്വിയയിൽ ഒരു നിശബ്ദതയാണ് മൊത്തത്തിൽ. പക്ഷേ ആ നിശബ്ദതയും ഒരു ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ ലാറ്റ്വിയൻ കൾച്ചറിനെ കുറിച്ച് പറഞ്ഞു വന്ന കൂട്ടത്തിൽ നമ്മുടെ പുറം കാഴ്ചകളെ കുറിച്ച് പറയാൻ വിട്ടുപോയി. പ്രത്യേകിച്ച് ഇതൊന്നും തന്നെ പറയാനില്ല. കാരണം പൊതുവെ മുന്നത്തെ വ്ളോഗുകളിൽ നിങ്ങൾ കണ്ടിട്ടുള്ള പോലെ തന്നെ മഞ്ഞുവീഴ്ചയാണ്. -7 -4 എത്രയോ ആണ്. നല്ല മഞ്ഞുണ്ട്. ട്രാമിൻ്റെ ട്രാക്ക് വരെ മഞ്ഞ് മൂടി കിടക്കുകയാണ്. അപ്പോൾ മഞ്ഞ് കുറച്ച് നാളായിട്ട് മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നില്ല. മാർച്ച് ഒരു ഫസ്റ്റ് വീക്ക് ആയപ്പോൾ പെയ്തു തുടങ്ങിയതാണ്. അപ്പോൾ ഇതുവരെ മഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും മാർച്ച് തീരുന്നതോടുകൂടി മഞ്ഞും തീരുമെന്നാണ് വിചാരിക്കുന്നത്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ യുഗ്ലയിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ഫൈനൽ സ്റ്റോപ്പ്, ട്രാമിൻ്റെ. അപ്പോൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞ മറ്റേ ഐസ് ഫിഷിങ്ങിൻ്റെ പരിപാടി. ഞങ്ങൾ
ട്രാം ഇറങ്ങിയിട്ട് ജസ്റ്റ് ഈ വഴി ഇങ്ങനെ നടന്നപ്പോൾ കുറേ പേരിങ്ങനെ ഇരിക്കുന്നു. എന്താ സംഭവം എന്നൊരു പിടുത്തം കിട്ടുന്നില്ല. അപ്പോൾ ഞങ്ങൾ എന്താ അതെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഞാനൊരു ചോദിച്ചു മുഖത്തോട് മുഖം നോക്കി ഞങ്ങളവിടെ കുറച്ച് നേരം നിന്ന് നിരീക്ഷിച്ചു. അപ്പോൾ പിടികിട്ടി ഗായ്സ്, ഇത് ഐസ് ഫിഷിംഗ് എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. പുഴയല്ലാന്ന് തോന്നുന്നുണ്ട് ഗൈസ്, ഇത് തോടാണ്. മീൻസ് വെള്ളം കെട്ടിക്കിടന്നിരുന്നൊരു സ്ഥലം. അപ്പം അധികം ആഴം കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് തോന്നുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ മഞ്ഞ് വീണ് തോട് അങ്ങ് ഉറച്ച് പിന്നെ നല്ല സ്റ്റേബിളായിട്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ അതിൻ്റെ മുകളിൽ ആൾക്കാർ വന്നിരുന്നാൽ അവർക്ക് പേടിയൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ മുകളിൽ ഡ്രില്ലർ പോലത്തെ ഒരു സാധനം കണ്ടാൽ ഈ ചേട്ടൻ്റെ സൈഡിലൊരു സാധനം ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ തിരിച്ച് ഒരു ഐസ് ഒരു ഹോളാക്കി മാറ്റും. ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ കൂടെ ചെറിയ ഒരു നീഡിൽ പോലത്തെ ഒരു ചൂണ്ട വെച്ചിട്ട് അവർ ഫിഷിങ് ചെയ്യുന്നതാണ്. അത് ഇവരുടെ മെയിൻ പരിപാടിയൊന്നുമല്ല, ഇത് ഇവരുടെ ജീവിതമാർഗ്ഗം അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല, ജസ്റ്റ് എൻ്റർടൈൻമെൻ്റ് ആണെന്നാണ് എൻ്റെ ഒരു ഊഹം. കാരണം അധികം മീനും കാര്യങ്ങളൊന്നും കിട്ടുന്നുമില്ല. വീക്കെൻഡും ആണ്. അപ്പോൾ അവർ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ബിസി വർക്ക് ഷെഡ്യൂളൊക്കെയാണ് അവർക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉള്ളൊരു വീക്കെൻഡിൽ അവർ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് വെക്കേഷൻ പോലെ വന്നിരിക്കുന്നതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതും ഒരു റിലാക്സേഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ആരും പരിപാടിയൊന്നും ചെയ്ത് കണ്ടിട്ടില്ല. ഒന്നാമതും മഞ്ഞില്ലല്ലോ. പിന്നെ കണ്ടത്തിലും പാടത്തൊക്കെ ചൂണ്ടയിടുന്നതൊക്കെ പണ്ടത്തെ കാലത്തായിരുന്നു. ഇപ്പം അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇതെന്തായാലും ഞങ്ങൾക്ക് ഒരു അത്ഭുതകരമായ കാഴ്ചയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്കൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു അത്. ഗൈസ് എന്താ അല്ലേ നോക്ക്, ഉറച്ച് കട്ടയായിട്ടിരിക്കുകയാണ് ഗൈസ്. ഇതിനകത്ത് മീനൊക്കെ ഉണ്ട് എന്ന് പറയുന്നതാണ് അത്ഭുതം. എല്ലാവരും നിരന്നിരുന്ന് ചൂണ്ടയിടുക. ഈ പുള്ളി വെള്ളമൊക്കെ എന്തോ കോരിക്കളയുന്നുണ്ട്. എന്താണ് അത് പിടിച്ചിടാനേ, പാത്രത്തിലേക്ക് പിടിച്ചിടാൻ വേണ്ടിയിട്ട് നിറയ്ക്കാന്നാ ഗൈസ്. അപ്പോൾ കഴിച്ച് ഞങ്ങൾ ഐസ് ഫിഷിങ്ങിൻ്റെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഒന്ന് നടന്നു. അപ്പോൾ ഗൈസ് ഇന്നത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. സീ യു ഗൈസ് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.